അല്ല, ടിന്റുമോന് ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഒന്നുമില്ലേ? ഒരു സഹോദരി ഉണ്ടായിരുന്നു. സഹോദരി എന്ത് ചെയ്യുന്നു? അത് പിന്നെ യഥാർത്ഥത്തിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരു ഫാമിലി ആയിരുന്നു ഞങ്ങളുടെ. എൻ്റെ അനുജത്തി ജന്മന പോളിയോ ബാധിച്ച ഒരു വികലാംഗിയായിരുന്നു. ഈശ്വര, എന്നിട്ട്? ഞാനവളെ തുമ്പിന്നാണ് വിളിക്കാറ്. നടക്കാനൊന്നും വയ്യെങ്കിലും നന്നായി സംസാരിക്കും, നന്നായി പാടും. എന്നിട്ട് തുമ്പിക്ക് ഒരുപാട് കഴിവുകൾ ദൈവം നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് അസുഖങ്ങളും നൽകിയിരുന്നു. തുമ്പി ജനിച്ചതിൽ പിന്നെ അവളുടെ കാര്യങ്ങളൊന്നും നോക്കാൻ വയ്യാന്നും പറഞ്ഞ് അച്ഛൻ അമ്മയെ ഉപേക്ഷിച്ചു. ഉത്തരവാദിത്വം മുഴുവൻ അമ്മയിലായി. ഈശ്വര, എന്നിട്ട്? ഒടുവിൽ ഞങ്ങളുടെ വീട് വരെ വിറ്റു. അയ്യോ, കഷ്ടം. അവളെ അമ്മ മാക്സിമം ചികിത്സിച്ചു. പക്ഷേ ഒരിക്കൽ ആശുപത്രിയിൽ പോയി തിരിച്ചു വരുമ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്നതിനിടയിൽ ഒരു അപകടം ഉണ്ടായി. അപകടം? തുമ്പി മരിച്ചു. എൻ്റെ കൈ കിടന്ന അവൾ മരിച്ചത്. ഐ ആം സോറി. ഇറ്റ്സ് ഓക്കെ. അപ്പോൾ ടിന്റുമോൻ്റെ അച്ഛൻ? അച്ഛൻ അമ്മയെ ഉപേക്ഷിച്ച് വേറെ ഏതോ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച് എവിടെയോ ജീവിക്കുന്നു. അന്ന് മുതൽ ഇന്ന് വരെ എന്തൊക്കെയോ ജോലി ചെയ്ത് അമ്മ എന്നെ ഇവിടെ വരെ എത്തിച്ചു. അമ്മയ്ക്കിപ്പോൾ പണത്തിനോട് വല്ലാത്തൊരു അത്യാർത്ഥിയാണ്. അത് സ്വാഭാവികമല്ലേ? പണമില്ലാതെ കുറെ ബുദ്ധിമുട്ടിയതല്ലേ, അതാകും. അല്ല, അതൊക്കെ പോട്ടെ. നിന്റെ വീടിന്റെ ജപ്തിന്റെ കാര്യം എന്തായി? എന്തു പറയാനാ ചേട്ടാ, അടിയന്തരമായി 1,00,000 രൂപ ബാങ്കിൽ അടച്ചാലേ ജപ്തി ഒഴിവാവും. ഓഹോ, ഇത്രയും പണം ഇത്രയും കുറഞ്ഞ ദിവസം കൊണ്ട് എവിടെ നിന്നുണ്ടാക്കാനാ? ആ, ദൈവം തന്നെ ഒരു വഴി കാണിച്ചു തരും. പോയതറിയാതെ തമസിൽ ഞാൻ അലയുന്നു, മനസ്സിൻ്റെ സൃഷ്ടിയോ. ഭൂതകാല കീറത്തുണികൾ ഞാൻ പൊറുക്കുന്നു, മനസ്സിൻ്റെ സൃഷ്ടിയോ. കണ്ണുനീരെന്നെ ഉറക്കാറില്ല, സ്വപ്നങ്ങളെന്നെ ഉണർത്താറില്ല. കണ്ണുനീരെന്നെ ഉറക്കാറില്ല, സ്വപ്നങ്ങളെന്നെ ഉണർത്താറില്ല. പകൽ പോയതറിയാതെ തമസിൽ ഞാൻ അലയുന്നു, മനസ്സിൻ്റെ സൃഷ്ടിയോ. ഭൂതകാല കീറത്തുണികൾ ഞാൻ പൊറുക്കുന്നു, മനസ്സിൻ്റെ സൃഷ്ടിയോ. നാലഞ്ചു നാളേക്കായി കൈവേരും ലക്ഷ്മിയെ കൽപ്പാന്തകാലത്തോളം പൂജിക്കുമോ. മിണ്ടുവാനറിയാത്ത മൃഗം പോലെ കശാപ്പുശാലയിൽ ചെന്നിടുന്നു. നാലഞ്ചു നാളേക്കായി കൈവേരും ലക്ഷ്മിയെ കൽപ്പാന്തകാലത്തോളം പൂജിക്കുമോ. മിണ്ടുവാനറിയാത്ത മൃഗം പോലെ കശാപ്പുശാലയിൽ ചെന്നിടുന്നു. കോപതാപതയ വീര്യ ശൗര്യഭാവന രാഗശാന്ത തീവ്ര ശോകശൂന്യം. പകൽ പോയതറിയാതെ തമസിൽ ഞാൻ അലയും
മനസ്സിൻ്റെ സൃഷ്ടിയോ ഭൂതകാല കീറത്തുണികൾ ഞാൻ പൊറുക്കുന്നു മനസ്സിൻ്റെ സൃഷ്ടിയോ ശ്ലോകം ചൊല്ലി പൊരുൾ പറയുമ്പോൾ ബധിരനു കേൾക്കാൻ യോഗമുണ്ടോ നല്ലൊരു പാട്ടും കൊട്ടും കേട്ടാൽ കല്ലിന് ഭാവവികാരമുണ്ടോ ശ്ലോകം ചൊല്ലി പൊരുൾ പറയുമ്പോൾ ബധിരനു കേൾക്കാൻ യോഗമുണ്ടോ നല്ലൊരു പാട്ടും കൊട്ടും കേട്ടാൽ കല്ലിനു ഭാവവികാരമുണ്ടോ പെണ്ണിൻ ഭാവവിശേഷം കാണാൻ അന്ധനു ഭാഗ്യം തെല്ലുമുണ്ടോ പകൽ പോയതറിയാതെ തമസിൽ ഞാൻ അലയുന്നു മനസ്സിൻ്റെ സൃഷ്ടിയോ ഭൂതകാല കീറത്തുണികൾ ഞാൻ പൊറുക്കുന്നു മനസ്സിൻ്റെ സൃഷ്ടിയോ കണ്ണുനീരെന്നെ ഉറക്കാറില്ല സ്വപ്നങ്ങളെന്നെ ഉണർത്താറില്ല കണ്ണുനീരെന്നെ ഉറക്കാറില്ല സ്വപ്നങ്ങളെന്നെ ഉണർത്താറില്ല